വിഘ്നേഷ് ശിവൻ രചനയും സംവിധാനവും നിർവഹിച്ചിട്ടുള്ള LIK അഥവാ ലവ് ഇൻഷുറൻസ് കമ്പനി എന്ന സിനിമയുടെ ഒരു ടോൺ നോക്കുകയാണെങ്കിൽ ജെൻസി പിള്ളേരോട് മില്ലേനിയലുകളായിട്ടുള്ള ആളുകൾ ഒരുമാതിരി ബൂമറുകളെ പോലെ സംസാരിക്കുന്ന ഒരു ഫീലാണ് കിട്ടുന്നത്. ഫ്യൂച്ചറിൽ സെറ്റ് ചെയ്തിട്ടുള്ള പല സിനിമകളും നമുക്ക് വർക്കാകുന്നത് അവയൊക്കെ ഫ്യൂച്ചറിന്റെ ഉള്ളിലേക്ക് നല്ലതുപോലെ കടന്നു ചെന്നിട്ട് സംഭവിക്കാൻ സാധ്യതയുള്ള സിറ്റുവേഷനുകൾ ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് ഒരു ഡ്രാമ സെറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. എന്നാൽ തിരക്കഥ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി എഴുതിയിട്ടുള്ള ബുള്ളറ്റ് പോയിന്റുകൾ ഒട്ടും ഡെവലപ്പ് ചെയ്യാത്ത തരം ഒരു ഉഴപ്പൻ എഴുത്തുള്ള പടമാണ് വിഘ്നേഷ് ശിവന്റെ ലവ് ഇൻഷുറൻസ് കമ്പനി. ഐഡിയകൾ ഡെവലപ്പ് ചെയ്യുന്നതിന് പകരം ഡയലോഗ് ഹ്യൂമറൊക്കെ ഇട്ട് ഏതെങ്കിലുമൊക്കെ സീന് അനാവശ്യമായിട്ട് വലിച്ചു നീട്ടുന്ന ഒരു പരിപാടിയാണ് വിഘ്നേഷ് ശിവൻ ഇവിടെ കാര്യമായിട്ട് ചെയ്യുന്നത്. സാങ്കേതിക വിദ്യയൊക്കെ കാര്യമായിട്ട് മാറി മറിഞ്ഞാലും പ്രണയം പോലെയുള്ള വികാരങ്ങളൊന്നും AI-ക്കും അൽഗോരിതത്തിനും ഒന്നും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് കാണിക്കാനാണ് സിനിമ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവർ ഈ സിനിമയിൽ കാണിക്കുന്ന റൊമാൻസിന്റെ ഒരു പക്വത കണ്ടു കഴിഞ്ഞാൽ ജെമിനിയും ChatGPT പോലും മനുഷ്യന്മാരെ നോക്കി ഒരുപക്ഷെ പരിഹാസത്തോടെ ചിരിക്കും.